ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്ന എൻ്റെ ഫസ്റ്റ് ഷോട്ട്. ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിരിക്കുന്നില്ലേ? നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു? ഒരു കാണിച്ചു തരും കേട്ടോ. എന്താ ലുലു? അവക്ക് ഞാൻ ഇഷ്ടാവണില്ല ചെയ്യണത്. ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഉച്ചത്തി? എന്താ? What happened? Lulu എവിടെ? What happened? Why are you barking, Mabe? കുറെ കാലം കൂടിയിട്ട് ഒരു വ്ളോഗ് ഞാൻ തീരുമാനിച്ചിരുന്നതായിരുന്നു. പക്ഷെ ലുലുവിന് ഇഷ്ടമല്ല. കാരണം ഞാൻ ഡ്രസ്സ് മാറ്റി കുറച്ചും നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്ന അവളുടെ വിചാരം ഞാൻ പുറത്തു പോകാനാണ്. അപ്പം തന്നെ അവളും റെഡിയാവും. ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് ഒരു കാര്യവും ഇവിടെ നടക്കില്ല. അങ്ങനെ ലുലുവിൻ്റെ തന്നിഷ്ടത്തിന് വിട്ടുകൊടുത്ത് നമ്മൾ ആ വ്ളോഗേ വേണ്ടാന്ന് വെച്ചു ഗൈസ്. അത് പിന്നെ ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം ലുലുവിൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്ന് അവൾക്ക് വേണം തോന്നുന്നു നമ്മുടെ അറ്റൻഷൻ. അപ്പം നമ്മൾ കുറച്ച് നേരം അവളുടെ കൂടെ ഇരുന്ന് പുറത്ത് പോയി ഒരു വാക്കിനൊക്കെ പോയി തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. എനിവേ ഞങ്ങൾ എല്ലാ ഈവനിങ്ങും പോവും. അപ്പം ഇന്നും എങ്ങോട്ടെങ്കിലും ഒന്ന് പോവാമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമാണ്. വുഡ് ക്രോഫ്റ്റ് എന്നാണ് പേര്. വുഡ് ക്രോഫ്റ്റ് ലേക്കാണ് ഇത്. ഇതൊരു കുഞ്ഞു ലേക്കാണ്. ഈ ലേക്കിന് ചുറ്റും ഇങ്ങനെ പേയ്മെൻറ്റ്സ് ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ലേക്കിന് ചുറ്റും ബേർഡ്സിനെയൊക്കെ കണ്ട് പിന്നെ നേച്ചറിലൂടെ ചുമ്മാ ഇങ്ങനെ നടക്കാം. അപ്പം നമ്മൾ വിചാരിച്ചു ലുലുവിന് ഒരു ഷോർട്ട് വാക്ക് കിട്ടും. പിന്നെ വേറെ ഡോഗ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ഒരു ഹായ് ഒക്കെ പറഞ്ഞ് അങ്ങനെ നടക്കാമെന്ന്. ഇവിടെ കുറേ വാട്ടർ ബേർഡ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഹോപ്പ്ഫുള്ളി ഇന്ന് കുറച്ചെണ്ണത്തിനെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ബേർഡ്സിനെയൊക്കെ കണ്ടുകൊണ്ട് അങ്ങ് നടക്കാം. അങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ കുറച്ച് ഓസ്ട്രേലിയൻ വൈറ്റ് ഐബിസ് ബേർഡ്സ് ഇരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഐബിസ് എന്നുള്ള പേര് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഇന്റർനാഷണൽ ഹോട്ടൽ ചെയിനാണ് ഐബിസ്. ഐബിസ് എന്ന് പറയുന്നത് ഈ ബേർഡാണ് കേട്ടോ. ഇതിന് ബിൻ ചിക്കൻ എന്ന് വിളിക്കും. കാരണം ഇവര് ബിന്നിലുള്ള വേസ്റ്റ് ഒക്കെ കുത്തിപ്പെറുക്കിയിട്ടാണ് ഇവർ ജീവിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ദുഷ്പേരുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി നടന്നു വന്നപ്പം കുറച്ച് ബിൻ ചിക്കൻസിനെയും ഡക്കീസിനെയും പിന്നെ ബ്ലാക്ക് സ്വാനിനെയും കണ്ടു. ബ്ലാക്ക് സ്വാൻ എന്ന് പറയുന്നത് നമ്മുടെ കറുത്ത അരയന്നം. ഇത് ഓസ്ട്രേലിയയുടെ സൗത്ത് വെസ്റ്റ് റീജിയനിലൊക്കെ ഒരുപാടുണ്ട്. ഇവിടെയും ഉണ്ട്. എല്ലായിടത്തും ഈ ബ്ലാക്ക് സ്വാനിനെ കാണാൻ പറ്റും. ഇവിടെ വെസ്റ്റേൺ ഓസ്ട്രേലിയേൻ്റെ സ്റ്റേറ്റ് ബേർഡാണ് ബ്ലാക്ക് സ്വാൻ, കറുത്ത അരയന്നം. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഫസ്റ്റ് ടൈം ഇങ്ങനെ കറുത്ത അരയന്നത്തിനെ കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വലിയ വാട്ടർ ബേർഡാണ്.
കുറച്ചും കൂടി നടന്നപ്പോൾ നമ്മളൊരു മസ്കോവി ഡക്കിനെ കണ്ടു. ഈ മസ്കോവി ഡക്കിനെ എപ്പോഴും ഇവിടെ കാണാറില്ല കേട്ടോ. എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞു ഇത് നാട്ടിലും ഉണ്ട്, ഇതിന് ആഫ്രിക്കൻ ഡക്ക് എന്നാണ് പേര് പറഞ്ഞതെന്ന്. നിങ്ങൾക്ക് അറിയുമോയെന്ന് അറിയില്ല. അപ്പം ഇതിനെ കാണുന്നത് ഭയങ്കര റെയർ ആയിട്ടാണ്. അപ്പോൾ ലുൽക്കുട്ടി കാരണം ഇന്ന് ഇതിനെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കാണില്ലേ നീലക്കോഴി, ഇവിടെ അതിന് പേർപ്പിൾ സ്വാം എന്നാണ് പറയുന്നത്. അതിനെ കണ്ടു. ഇവിടെ ഏത് വാട്ടർ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് ലേക്കിലും ഈ ബേർഡ് എസ്റ്റേറ്റായിട്ട് എവിടെ പോയാലും കാണാം. അപ്പം നമ്മൾ അങ്ങനെ അതിനെയും കണ്ടു. അങ്ങനെ നമ്മൾ ലേക്കൊക്കെ ഒരു റൗണ്ട് ചുറ്റി നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ എത്തി. അപ്പോഴേക്കും സ്കൈ ഒക്കെ ഇരുട്ടായി. ഇന്നത്തെ സ്കൈ അടിപൊളിയാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഭയങ്കര അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ കിടുമായിരുന്നു. അപ്പം നമ്മുടെ ലുൽക്കുട്ടിക്ക് പിന്നെയും നന്ദി. കാരണം നമ്മളിപ്പോൾ വീട്ടിലിരിക്കുവാണെങ്കിൽ ഇന്നത്തെ ഈവനിങ് ഇത്രയും ബ്യൂട്ടിഫുൾ ആവില്ലായിരുന്നു. ചില ദിവസം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും ആവില്ല, പക്ഷേ അതിനേക്കാൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ അത് നല്ല ഭംഗിയായിട്ട് തീരും. അപ്പോൾ ഇന്ന് ലുൽക്കുട്ടിയുടെ ഡേ ആയിരുന്നു. ലുൽക്കുട്ടി വിചാരിച്ച പോലെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ലുലു ഒരു കാര്യം ചോദിക്കട്ടെ നിന്നോട്? ലുലു ഒരു കാര്യം ചോദിച്ചോട്ടെ? Are you happy? അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുട്ടി വ്ലോഗ്. ലുലുചുട്ടിയുടെ കൂടുതൽ വാശികളുമായി നമുക്ക് പിന്നെ കാണാവുന്നതാണ്. മീ ആൻഡ് ലുലു സൈനിങ് ഓഫ്. ബൈ ബൈ ഗായ്സ്.